ഇവനിത് എന്ത് തേങ്ങയാണ് ഈ പറയാനായിട്ട് പോകുന്നതെന്ന് ചോദിക്കുന്നവരോട് ആദ്യം തന്നെ പറയാം, ഇന്ന് എന്തോ ഒരു തേങ്ങയാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് വിസ് ജംഷപ്പൂർ എഫ് സി മത്സരം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ശതമാനം ചാൻസ് എങ്കിലും മറ്റുള്ള ടീമുകളെ ആശ്രയിച്ചിട്ടെങ്കിലും കയറാനുള്ള ചാൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ടായിരുന്നു. അവരോടൊക്കെ പറഞ്ഞ ഒറ്റ കാര്യം, നോ, എനിക്കതിന് ഒരുപാട് പ്രതീക്ഷകൾ കൊടുത്തിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു വിട്ടത്. പക്ഷേ ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് എന്തായാലും ഒരു വീഡിയോ ചെയ്തേക്കാം എന്ന് ചിന്തിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയാം, അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമാണ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് ചാൻസ് ഉള്ളൂ. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ ആണ് ഇപ്പോഴും നമുക്ക് കൺഫ്യൂസ് ആയിക്കൊണ്ടിരിക്കുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സിന് ചാൻസ് ഉണ്ടോ ഇല്ലേ? വളരെ രസകരമായുള്ള ഒരു കണക്കാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് അവശേഷിക്കുന്ന മത്സരങ്ങൾ എന്ന് പറയുന്നത് ഗോവ, ചെന്നൈ, നോർത്ത് ഈസ്റ്റ്, ബാംഗ്ലൂരു, പിന്നെ ഒഡീഷ എഫ് സി, ഇങ്ങനെയുള്ള ഒരു നേരെയാണ് നമുക്ക് ഇനി കാണാനുള്ളത്. അപ്പൊ ഇത്രയും മത്സരങ്ങളാണ് ഇനി ഉള്ളത്. അപ്പൊ നമുക്കറിയാം ഗോവ ടഫസ്റ്റ് ടീമാണ്, ബാംഗ്ലൂരു, നോർത്ത് ഈസ്റ്റ്, ഈവൻ ഒഡീഷ പോലും ഭയങ്കര ടഫായിട്ടുള്ള ഒരു ടീം തന്നെയാണ്. അപ്പൊ ഇത്രയും ടീമുകളെ നമുക്ക് പരാജയപ്പെടുത്തിയാൽ തന്നെയാണ് ഇനി മുന്നോട്ടുള്ള യാത്ര. അതാണ് ഏറ്റവും വലിയ പ്രൈമറി ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഒഡീഷ ഇനിയുള്ള മത്സരങ്ങളെല്ലാം ഒരു തോൽവിയിലോട്ട് തന്നെ വരണം, ഒരു കളി വേണമെങ്കിൽ സമനില, അങ്ങനെയാണ് ഒരു പോയിന്റ് വരുന്നത്. ബാക്കി എല്ലാ കളിയും തോറ്റ് ഒരു ലെവലിൽ നിൽക്കണം എന്നുള്ള ഒരു പോയിന്റാണുള്ളത്. അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് പുറകോട്ട് വരണം, മുംബൈ പുറകോട്ട് വരണം, നാലാം സ്ഥാനം മാത്രമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ഇതിനെല്ലാത്തിനും അപ്പുറത്ത് ഹൈദരാബാദ് എന്ന് പറയുന്ന ഈ ഒരു ടീം എല്ലാ മത്സരങ്ങളിലും ഇനി ജയിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഹൈദരാബാദിന്റെ ഈ ഒരു കളി വെച്ചിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല ഹൈദരാബാദ് ഇനി എല്ലാ മത്സരങ്ങളും വിജയിക്കാനായിട്ട് പോകുന്നത് എന്ന്. ഹൈദരാബാദിന് ഇനി അവശേഷിക്കുന്ന മത്സരങ്ങൾ എന്ന് പറയുന്നത് മുംബൈ, ബാംഗ്ലൂരു, ഗോവ, ജംഷഡ്പൂർ, നോർത്ത് ഈസ്റ്റ്, അങ്ങനെ കുറച്ച് മത്സരങ്ങളാണ് അവശേഷിക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം ഗോവയും ബാംഗ്ലൂരും നല്ല കട്ടക്കുള്ള ടീമുകളാണ്. അപ്പോൾ അവരെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് ഹൈദരാബാദിന് ഏറ്റവും വലിയ ടാസ്ക്കുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ മറ്റുള്ള ടീമുകളെ എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തിയാലും ഇവനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ ഹൈദരാബാദിന് ഈ പറഞ്ഞ മത്സരങ്ങളിലെല്ലാം വിജയിക്കണം. അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റും മുംബൈയും ഒഡീഷയും ചെന്നൈയും ഒക്കെ പുറകോട്ട് പുറകോട്ട് വലിഞ്ഞു പോകണം. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരങ്ങൾ വിജയിച്ച് 29 പോയിന്റ് എന്ന് പറഞ്ഞ ആ ഒരു ടാർഗറ്റിലേക്ക് എത്തണം. അങ്ങനെ വരികയാണെങ്കിൽ നാലാം സ്ഥാനം നമുക്ക് നേരിയ ചാൻസിൽ പിടിച്ചടക്കാൻ പറ്റും എന്നുള്ള ഒരു ചെറിയ കണക്കാണ് ഇതിലുള്ളത്. ആൻഡ് എങ്ങനെയാണ് 29 പോയിന്റ് കിട്ടിയ ഒരു ടീമിന് നാലാം സ്ഥാനം പിടിക്കാനായിട്ട് പറ്റുക, അതുപോലെ തന്നെ 32 പോയിന്റ് ആണെങ്കിൽ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് നടന്നതായിരുന്നു. പിന്നെ അങ്ങനെ 29 പോയിന്റിൽ എത്താൻ പറ്റുമെന്ന് ചോദിച്ചവർക്ക് കഴിഞ്ഞ സീസണിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് 29 പോയിന്റിലാണ് പ്ലേ ഓഫ് കടന്നിരിക്കുന്നത്. 29 പോയിന്റിലാണ്, അതായത് മറ്റുള്ള ടീമുകളെ ആശ്രയിച്ചിട്ട് 29 പോയിന്റ് നേടിക്കൊണ്ടാണ് നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും 29 പോയിന്റ് നേടിക്കൊണ്ട് നാലാം സ്ഥാനത്ത് എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ ശുഭാപ്തി വിശ്വാസത്തിൽ ആരാധകർ കാത്തിരിക്കുന്നു. അതിലുപരി വേറൊരു കാര്യം പറയുന്നത് കഴിഞ്ഞ സീസണിലും ഇതുപോലുള്ള ഒരു അത്ഭുത കണക്ക് നമുക്കുണ്ടായിരുന്നു. ആ ഒരു അത്ഭുതത്തിൽ ഒരു ചെറിയ ശതമാനം പോലും സംഭവിക്കാതെ അത്ഭുതം നടക്കാതെ പോയൊരു അവസ്ഥയാണ്. എന്നാൽ ഈ സീസണിൽ ആ ഒരു അത്ഭുതം നടക്കുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് കാത്തിരിക്കാം. ഒരുപാട് ആരാധകർ, ഡൈ ഹാർഡ് ഫാൻസ് എന്ന് പറയുന്ന ആ ഒരു കൂട്ടം ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. പോസിബിലിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ ഒഡീഷയുടെ കളി വെച്ചിട്ടാണെങ്കിലും ബാംഗ്ലൂരുടെയും ഗോവയുടെയൊക്കെ കളി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ചാൻസിന് 1% പോലും ചാൻസ് ഇല്ല. ബട്ട് കണക്കുകൾ മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു നേരിയ ചാൻസ് ഉണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കാം മറ്റുള്ള ടീമുകൾ പരാജയപ്പെടുവാനായിട്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് മാർക്കറ്റ്, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യാൻ മാർക്കറ്റ്. മറ്റൊരു മറ്റൊരു സമയം കൊണ്ട് നൽകും.